हाई नाम पीस वाइज कंटिन्यूसिने डेफिनेशन पर लाप्लेस फंक्शन एफ इज सेड टू बी पीस वाइज कंटिन्यूस ऑन एन इंटरवल अल्फा लेस दैन और इक्वल टू टी लेस दैन और इक्वल टू बीटा इफ द इंटरवल कैन बी पार्टीशन बाय ए फाइनाइट नंबर ऑफ पॉइंट्स अल्फा इक्वल टू टी नॉट लेस दैन टी वन लेस दैन एक्सेट्रा टी एन इक्वल टू बीटा सो दैट एफ इज कंटिन्यूस ऑन ईच ओपन इंटरवल टी आई माइनस वन लेस दैन टी लेस दैन टी आई and second one f approaches a finite limit as the end points of each sub interval are approached from within the interval adayid oru function nammal piece wise continuous on an interval alpha beta nu parna aa oru interval il oru function piece wise continuous aanu nu parayanamengil aa interval la namak endu cheyanam finite number of points vechittu partition cheyan kaiyanam aa partition aanu ivide regapettirikkunnathu adayid alpha आलफा बीटेड इडल टी आलफेड बीटेड इडल नमुक फाइनाइट नंबर ऑफ पॉइंट्स वेचिट्ट पार्टीशन कहना सो आलफा इक्वल टू टी नॉट फर्स्ट नम्बर पार्टीशन टी नॉट वेचिट नाम टी वन अब नम्बर इधर आलफा बीटा पर विचार सो टी नॉट वेचिट्ट नाम पार्टीशन अब टी वन टी टू टी थ्री अगर एक्सेट्रा टी एन वे पार्टीशन टी एन पर बीटे टी नोट आलफ सोरी अब इधर टी नोट टी वन टी टू टी थ्री एक्सेट्रा टी एन पर सो दैट अगे आने फाइनाइट नंबर ऑफ पार्टीशन वे फाइनाइट नंबर ऑफ पॉइंट्स वे ना पार्टीशन अगर एफ इज कंटिन्यूस ऑन ईच ओपन इंटरवल ओरों ओपन इंटरवल एफ कंटिन्यूस अब नर टी नोट टी वन टी टू पर ओपन इंटरवल इन ना फंक्शन कंटिन्यूस अब टी टू टी थ्री एड़ा अल फन कंटिन्यूस अब टी वन टी फाइव एड़ाएंसा फंक्शन कंटिन्यूस ओके एफ अप्रोचेस ए फाइनाइट लिमिट एस दि एंड पॉइंट्स ऑफ ईच सब इंटरवल आर अप्रोच्ड फ्रॉम विदिन द इंटरवल अब एफ और फाइनाइट लिमिट अप्रोच विचार एस दि एंड पॉइंट्स एंड पॉइंट्स एफ और फाइनाइट लिमिट अप्रोच अरों सब इंटरवल नम्बर अप्रोच्ड फ्रॉम विदिन द इंटरवल अब एफ फंक्शन एंड पॉइंट्स अब आलफा बीटा पर फाइनाइट लिमिट अप्रोच ई एफ ओर सब इंटरवल फाइनाइट लिमिट एंड पॉइंट्स आलफे बीटेल फाइनाइट लिमिट अप्रोच ओर सब इंटरवल नम्बर फंक्शन एंकम अब फाइनाइट लिमिट अप्रोच ओके आ रु कंडीशन सैटिस्फाई वेम फाइनाइट पार्टीशन फाइनाइट पॉइंट वे ना इंटरवल एंड पॉइंट्स नमुक पार्टीशन कहना ओके नेक्स्ट और तीयर लाप्लेस ट्रांसफॉर्म्स तीयर पर लेट एफ ऑफ टी बी ए फंक्शन दैट इज पीस वाइज कंटिन्यूस ऑन एवरी फाइनाइट इंटरवल इन द रेंज टी ग्रेटर दैन और इक्वल टू जीरो एंड सैटिस्फाइज मॉडुलस ऑफ एफ ऑफ टी लेस दैन और इक्वल टू एम ई रेस टू के टी फॉर ऑल टी ग्रेटर दैन और इक्वल टू के फॉर सम रियल कॉन्स्टेंट एम के एंड कैपिटल लेटर के देन द लाप्लेस ट्रांसफॉर्म एफ L of f equal to f of s equal to integration 0 to infinity e raised to minus st f of t dt exist for all s greater than k. அப்ப நம்மளோட പറഞ്ഞது f னு பண்ண ஃபங்ஷன் பீஸ் வைஸ் கண்டினியூஸ் ആണ്. எവിടെ எல்லா ஃபைனைட் இன்டர்வல் இன் தி ரேஞ்ச் t greater than 0. t greater than 0 னு பண்ண நம்மளோட ரேஞ்ச் எந்த வர 0 less than or equal to t less than or equal to sorry इंफिनिटी लेस दैन इंफिनिटी ग्रेटर दैन जीरो ईर रेजिल नामेड़े नम्बर फंक्शन पीस वाइज कंटिन्यूस एलाइंट अ फाइनाइट इंटरवल नम्बर फंक्शन पीस वाइज कंटिन्यूस अगे आने साटिस्फाई ऐसा साटिस्फाई मॉडुलस ऑफ एफ ऑफ टी लेस दैन और इक्वल टू एम ई रेस टू के टी पर इक्वालिटी साटिस्फाई अलग टी पी ग्रेटर दैन और इक्वल टू कैपिटल लेटर के കേന്ദ്രമണ്ടൊരു കോൺസ്റ്റന്റ് ആണ് m എന്ന് പറഞ്ഞാൽ ഒരു റിയൽ കോൺസ്റ്റന്റ് ആണ് ഇവിടെ ഈ കിടക്കുന്ന ഈ സ്മോൾ ലെറ്റർ k യും എന്താണ് ഒരു കോൺസ്റ്റന്റ് ആണ് അപ്പോൾ ഈ സ്മോൾ ലെറ്റർ k യും ക്യാപിറ്റൽ ലെറ്റർ k യും വ്യത്യാസമുണ്ട് ക്യാപിറ്റൽ ലെറ്റർ k എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ t എന്ന് പറഞ്ഞാൽ ക്യാപിറ്റൽ ലെറ്റർ k നേക്കാളും വലുതായിരിക്കും സ്മോൾ ലെറ്റർ k എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റന്റ് ഓക്കേ അങ്ങനെയാണെങ്കിൽ അതായത് f(t) എന്ന് പറഞ്ഞ ഫംഗ്ഷൻ പീസ് വൈസ് കണ്ടിന്യൂസ് ആണ്
എവിടെ t greater than 0 ഉള്ള എല്ലാ ഫൈനൈറ്റ് ഇന്റർവെല്ലും നമ്മുടെ ഫംഗ്ഷൻ പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് അതേപോലെ ഈ ഒരു ഇക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം നമ്മുടെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എക്സിസ്റ്റ് ചെയ്യും എന്ന് പറയാം ഫോർ ഓൾ s greater than k k നേക്കാളും വലിയ എല്ലാ s കളിലും നമ്മുടെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എന്ത് ചെയ്യും എക്സിസ്റ്റ് ചെയ്യും s ന്റെ വാല്യൂ ഇവിടെ e raised to minus s ഇവിടെ ഈ ഒരു വാല്യൂ കെ നേക്കാളും ക്യാപ് സ്മോൾ ലെറ്റർ കെ നേക്കാളും വലുതായിരിക്കണം ഓക്കെ നമ്മൾ ഇവിടെ ഏത് കെ ആണോ എടുക്കുക എം ഇ റേസ് ടു ടു ടി ആണെന്ന് വിചാരിക്കാം ഓക്കെ ഇതിൽ ഈ ടുവിനേക്കാളും വലുതായിരിക്കണം എവിടെ വരെ മൈനസ് എസ് ടി അതായത് ഇ റേസ് ടു മൈനസ് എസ് ടി എന്ന് പറയുന്നതിൽ ഈ എസിൻ്റെ വാല്യൂ എന്തായിരിക്കണം എസ് ഇസ് ഗ്രേറ്റർ ദാൻ ടു ടുവിനേക്കാളും വലിയ എസ്സുകളിലെ നമ്മളുടെ ഈ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എന്ത് ചെയ്യുള്ളൂ സാറ്റിസ്ഫൈ ചെയ്യുള്ളൂ ഓക്കെ എക്സിസ്റ്റ് ചെയ്യുള്ളൂ അതാണ് ആ തിയറം പറഞ്ഞത് എക്സിസ്റ്റൻസ് തിയറം ഫോർ ലാപ്ലേസ് ട്രാൻസ്ഫോം ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ അല്ലെങ്കിൽ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എഫ് എഫിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ എപ്ലൈ എക്സിസ്റ്റ് ചെയ്യാം എഫ് ഓഫ് ടി എന്ന് പറഞ്ഞ ഫംഗ്ഷൻ പീസ് വൈസ് കണ്ടിന്യൂസ് ആയിരിക്കണം അതേപോലെ എന്താണ് മോഡുലസ് ഓഫ് എഫ് ഓഫ് ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം ഇ റേസ് ടു കെ ടി എന്ന് പറഞ്ഞാൽ ആ ഒരു ഈക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യും വേണം അങ്ങനെയാണെങ്കിൽ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എക്സിസ്റ്റ് ചെയ്യും എവിടെ എസ് ഗ്രേറ്റർ ദാൻ കെയിലാണെങ്കിൽ സ്മോൾ ലെറ്റർ കെനേക്കാളും വലിയ എസ്സുകളിൽ നമ്മുടെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എക്സിസ്റ്റ് ചെയ്യും ഓക്കെ തിയറം ഇമ്പോർട്ടൻ്റ് ആണ് ക്വസ്റ്റ്യൻ ചോദിക്കുക എക്സിസ്റ്റൻസ് തിയറം സ്റ്റേറ്റ് എക്സിസ്റ്റൻസ് തിയറം ഫോർ ലാപ്ലേസ് ട്രാൻസ്ഫോംസ് പറയും അടുത്ത തിയറം ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ദി ഡെറിവേറ്റീവ് ഓഫ് എഫ് ഓഫ് ടി എഫ് ഓഫ് ടിയുടെ ഡെറിവേറ്റീവിൽ എങ്ങനെയാണ് ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാവണം നോക്കണം സപ്പോസ് ദാറ്റ് എഫ് ഈസ് കണ്ടിന്യൂസ് ആൻഡ് എഫ് ഡാഷ് ഈസ് പീസ് വൈസ് കണ്ടിന്യൂസ് ഇമ്പോർട്ടൻ്റ് ആണ് എഫ് കണ്ടിന്യൂസ് ആണ് എഫ് ഡാഷ് പറഞ്ഞാൽ പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് ഓൺ എവരി ഫൈനൈറ്റ് ഇൻ്റർവെൽ ഇൻ ദി റേഞ്ച് ടി ഗ്രേറ്റർ ദാൻ സീറോ എല്ലാ ഫൈനൈറ്റ് ഇൻ്റർവെല്ലും അങ്ങനെയാണെങ്കിൽ സപ്പോസ് ദാറ്റ് ദർ എക്സിസ്റ്റ് റിയൽ കോൺസ്റ്റന്റ് കെ എം ആൻഡ് കെ സച്ച് ദാറ്റ് മോഡുലസ് ഓഫ് എഫ് ഓഫ് ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം ഇ റേസ് ടു കെ ടി ദെൻ ദി ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എഫ് ഡാഷ് ഓഫ് ടി എക്സിസ്റ്റ് വെൻ എസ് ഗ്രേറ്റർ ദാൻ കെ ആൻഡ് എൽ ഓഫ് എഫ് ഡാഷ് ഓഫ് ടി ഈക്വൽ ടു എസ് ഇൻറ്റു എൽ മൈനസ് എൽ ഓഫ് എഫ് ഓഫ് എൽ ഓഫ് എഫ് മൈനസ് എഫ് ഓഫ് സീറോ എന്ന് വരും അപ്പം നേരത്തെ പറഞ്ഞതിൽ ഒരു കണ്ടീഷനെ കൂടുന്നുള്ളൂ അതായത് എഫ് കണ്ടിന്യൂസ് ആണ് ഇവിടെ എഫ് ഡാഷ് പീസ് വൈസ് കണ്ടിന്യൂസ് മറ്റേത് പറഞ്ഞത് എഫ് പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് ഇവിടെ എഫ് കണ്ടിന്യൂസ് ആണ് എഫ് ഡാഷ് പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് പിന്നെ നമ്മളുടെ ഈക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം എഫ് ഡാഷ് ഓഫ് ടിയുടെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഫ് ഡാഷ് ഓഫ് ടിയുടെ ലാപ്ലേസ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഓഫ് എഫ് ഡാഷ് ഓഫ് ടി ഈക്വൽ ടു എസ് ഇൻറ്റു എൽ ഓഫ് എഫ് മൈനസ് എഫ് ഓഫ് സീറോ ഈ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എഫ് ഡാഷ് ഓഫ് ടി എക്സിസ്റ്റ് ചെയ്യുന്നത് എവിടെയാണ് എസ് ഗ്രേറ്റർ ദാൻ കെയിൽ ഓക്കെ അപ്പോൾ ഇത് ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വയ്ക്കാം ഈ ഒരു ഇക്വേഷൻ പഠിച്ച് വയ്ക്കുക ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ഡെറിവേറ്റീവ് ഒരു ഫംഗ്ഷൻ്റെ ഒരു കണ്ടിന്യൂസ് ആയ ഫംഗ്ഷനും അതിൻ്റെ ഡെറിവേറ്റീവ് പീസ് വൈസ് കണ്ടിന്യൂസും ആണ് അത് ഈ ഒരു ഇക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യണം കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് എഴുതാം അതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൽ ഇൻറ്റു എഫ് ഡാഷ് ഓഫ് ടി ഈക്വൽ ടു എസ് ഇൻറ്റു എൽ ഓഫ് എഫ് മൈനസ് എഫ് ഓഫ് സീറോ എന്ന് എഴുതാം ഓക്കെ ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തിയറമാണ് ജസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് മാത്രം പഠിച്ചു വയ്ക്കും അടുത്തത് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ദി ഡെറിവേറ്റീവ് ഓഫ് എനി ഓർഡർ എൻ ഇതിപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഡെറിവേറ്റീവ് ഓഫ് എഫ് ഓഫ് ടി ആണ് ഇവിടെ പറഞ്ഞത് എനി ഓർഡർ ഏത് ഓർഡറിൻ്റെ എടുത്താലും ഉള്ള കാര്യമാണ് അപ്പം നേരത്തെ പറഞ്ഞ അതേ കൺസെപ്റ്റ് തന്നെയാണ് പക്ഷേ എന്താണ് അതിൽ ഓരോ ഡെറിവേറ്റീവിനും എന്തുണ്ട് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് ഇക്വാലിറ്റീസ് എക്സിസ്റ്റ് ചെയ്യണം നിങ്ങൾ നോക്കുക എഫ് ഓഫ് ടി ആൻഡ് ഇറ്റ്സ് ഡെറിവേറ്റീവ് ആർ കണ്ടിന്യൂസ് എഫ് ഓഫ് ടിയും അതിൻ്റെ ഡെറിവേറ്റീവ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിരിക്കണം പിന്നെന്താ ലാസ്റ്റ് എഫ് എൻ ഓഫ് ടി അതായത് എഫ് ഓഫ് ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെറിവേറ്റീവ്സ് എഫ് ഡാഷ് ഓഫ് ടി എഫ് ഡബിൾ ഡാഷ് ഓഫ് ടി എഫ് ട്രിബിൾ ഡാഷ് ഓഫ് ടി അങ്ങനെ എക്സെട്ര എഫ് എൻ മൈനസ് വൺ ഓഫ് ടി കാരണം അതിൻ്റെ ഓർഡർ എന്താണ് എൻ ആണ് അപ്പോൾ അങ്ങനെ അതൊക്കെ എന്തായിരിക്കണം കണ്ടിന്യൂസ് ആയിരിക്കണം പിന്നെന്ത് പറഞ്ഞിട്ടുണ്ട് എഫ് എൻ ഓഫ് ടി ബി പീസ് വൈസ് കണ്ടിന്യൂസ് എഫ് എൻ ഓഫ് ടി എന്ന് പറഞ്ഞത് പീസ് വൈസ് കണ്ടിന്യൂസ് ആയിരിക്കണം എഫ് എൻ ഓഫ് ടി എന്ന് പറഞ്ഞത് പീസ് വൈസ് കണ്ടിന്യൂസ് ആയിരിക്കണം അപ്പോൾ നിങ്ങൾ നോക്കാം എഫ് എന്ന് പറഞ്ഞ ഫംഗ്ഷനും അതിൻ്റെ ഡെറിവേറ്റീവ് ആയിട്ടുള്ള എഫ് ഡാഷ് എഫ് ഡബിൾ ഡാഷ് എഫ് ട്രിബിൾ ഡാഷ് അങ്ങനെ എക്സെട്ര എഫ് എൻ മൈനസ് വൺ ഓഫ് ടി ഡാഷ് അതുവരെ നമ്മളുടെ ഫംഗ്ഷൻ എന്തായിരിക്കണം കണ്ടിന്യൂസ് ആയിരിക്കണം ബട്ട് എന്തുണ്ട് നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക നമ്മളുടെ ഓർഡർ എൻ ആണ് ബട്ട് എന്തായിരിക്കണം ലാസ്റ്റ് ഓർഡർ എഫ് എൻ ഓഫ് ടി എന്ന് പറഞ്ഞ എൻത്ത് ഡെറിവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് ബാക്കിയുള്ളൊക്കെ കണ്ടിന്യൂസ് ആയിരിക്കണം ലാസ്റ്റ് ഡെറിവേറ്റീവ് പീസ് വൈസ് കണ്ടിന്യൂസ് ആയിരിക്കണം ഓക്കെ
അങ്ങനെ ആണെങ്കിൽ നമുക്ക് km and capital letter k such that modulus of f of t less than or equal to m e raised to kt modulus of f dash of t less than or equal to m e raised to kt and modulus of fn of f n minus 1 of t less than or equal to m e raised to kt അങ്ങനെ ആണെങ്കിൽ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് fn of t നമ്മൾ കാണുന്ന എന്താ ഓർഡർ n ആയിട്ടുള്ളതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോം ആണ് അപ്പോൾ ഇത് പഠിക്കുക എൽ ഓഫ് എഫ് എൻ ഓഫ് ടി ഈക്വൽ ടു എസ് റേസ് ടു എൻ എൽ ഓഫ് എഫ് ഓഫ് ടി മൈനസ് എസ് റേസ് ടു എൻ മൈനസ് വൺ എഫ് ഓഫ് സീറോ മൈനസ് എസ് റേസ് ടു എൻ മൈനസ് ടു എഫ് ഡാഷ് ഓഫ് സീറോ മൈനസ് എക്സെട്ര മൈനസ് എഫ് എൻ ഓഫ് ഇവിടെ ഒരു മൈനസ് ഉണ്ട് എഫ് എൻ മൈനസ് വൺ ഓഫ് സീറോ ഓക്കെ അപ്പോൾ ഇതാണ് ഓർഡർ എൻ ആയിട്ടുള്ളൊരു ഫംഗ്ഷൻ്റെ അല്ല ഡെറിവേറ്റീവ് ഒരു ഫംഗ്ഷൻ്റെ ഡെറിവേറ്റീവിൻ്റെ ഓർഡർ എൻ ആണെങ്കിൽ അതിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ എങ്ങനെ എഴുതാമെന്നാണ് ഈ ഒരു തിയറത്തിൽ പറഞ്ഞത് ഓക്കെ നെക്സ്റ്റ് ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് ദി ഇൻ്റഗ്രൽ ഓഫ് എഫ് ഓഫ് ടി എഫ് ഓഫ് ടിയുടെ ഇൻ്റഗ്രലിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ ആണ് അടുത്ത് പറഞ്ഞത് അപ്പോൾ എഫ് ഓഫ് എസ് ബി എ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് എഫ് ഓഫ് ടി ക്യാപിറ്റൽ ലെറ്റർ നമുക്കറിയാം എഫ് ഓഫ് എസ് എന്ന് പറഞ്ഞത് എന്തിൻ്റെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ ആ സ്മോൾ ലെറ്റർ എഫ് ഓഫ് ടിയുടെ ലാപ്ലേസ് ട്രാൻസ്ഫോർമേഷൻ ആണ് ഇഫ് എഫ് ഓഫ് ടി സ്മോൾ ലെറ്റർ എഫ് ഓഫ് ടി ഈസ് പീസ് വൈസ് കണ്ടിന്യൂസ് ആൻഡ് സാറ്റിസ്ഫൈ സ്മോൾ ലെറ്റർ എഫ് ഓഫ് ടിയുടെ പ്രത്യേകത എന്താ അത് പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് ഇവിടെ പീസ് എന്ന് എഴുതിയിട്ടുള്ളൂ പീസ് വൈസ് എന്നുണ്ട് കേട്ടോ പീസ് വൈസ് കണ്ടിന്യൂ കുത്തിട്ടിട്ടുണ്ട് അത് ജസ്റ്റ് പീസ് വൈസ് കണ്ടിന്യൂസ് ആൻഡ് സാറ്റിസ്ഫൈസ് എന്താ മോഡുലസ് ഓഫ് എഫ് ഓഫ് ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം ഇ റേസ് ടു കെ ടി മോഡുലസ് ഓഫ് എഫ് ഓഫ് ടി ലെസ് ദാൻ ഓർ ഈക്വൽ ടു എം ഇ റേസ് ടു കെ ടി എന്ന് പറഞ്ഞാൽ ആ ഒരു കണ്ടീഷനും സാറ്റിസ്ഫൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്ത് പറയാം ലാപ്ലേസ് ഓഫ് ഇൻ്റഗ്രേഷൻ സീറോ ടു ടി എഫ് ഓഫ് യു ഡി യു എന്ന് പറഞ്ഞത് വൺ ബൈ എസ് ഇൻറ്റു എഫ് ഓഫ് എസ് ക്യാപിലേറ്റർ എഫ് ഓഫ് എസ് എസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു സീറോ എസ് ഗ്രേറ്റർ ദാൻ ഓർ ഈക്വൽ ടു കെ അപ്പോൾ എന്തൊക്കെ കണ്ടീഷനാണ് ക്യാപിലേറ്റർ എഫ് ഓഫ് എസ് എന്ന് പറഞ്ഞാൽ ലാപ്ലേസ് ട്രാൻസ്ഫോം ഓഫ് സ്മോൾ ലെറ്റർ എഫ് ഓഫ് ടി ആണ് ഇഫ് എഫ് ഓഫ് ടി ഈസ് പീസ് വൈസ് കണ്ടിന്യൂസ് എഫ് ഓഫ് സ്മോൾ ലെറ്റർ എഫ് ഓഫ് ടി എന്ന് പറഞ്ഞാൽ പീസ് വൈസ് കണ്ടിന്യൂസ് ആണ് പിന്നെ അതെന്ത് സാറ്റിസ്ഫൈ ചെയ്യണം ഈ ഒരു ഇക്വാലിറ്റി സാറ്റിസ്ഫൈ ചെയ്യണം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇൻ്റഗ്രേഷൻ ഓഫ് ഇൻ്റഗ്രേഷൻ്റെ ലാപ്ലേസ് എഴുതാൻ പറ്റും ഓക്കെ അപ്പോൾ ഇത്രയാണ് നമ്മളുടെ തിയറംസ് പറയുന്നത് ഓക്കെ ഈ തിയറംസ് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക ചിലപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് പറയാൻ സ്റ്റേറ്റ്മെൻറ്റ് എഴുതാൻ വേണ്ടി ചോദിക്കും താങ്ക് യു